എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധസസ്യമാണ് അമൽപ്പൊരി. പുഷ്പിണിയായ അമൽപ്പൊരി ചെടിയാണ് ഈ കാണുന്നത്. പുഷ്പത്തിലെ തേൻ നുകരാൻ ധാരാളം തേനീച്ചകളും ഇവിടെ എത്തിയിട്ടുണ്ട്. 5 ഇതളുകളുള്ള പുഷ്പമാണ് ഈ സസ്യത്തിൽ കാണപ്പെടുന്നത്. ഈ സസ്യം കറുത്ത അമൽപ്പൊരിയാണ്. അമൽപ്പൊരിയെയും സർപ്പഗന്ധിയെയും പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. സർപ്പഗന്ധിയെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. ശിരോരോഗങ്ങൾ, വാതരോഗങ്ങൾ, നേത്രരോഗങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ ഈ സസ്യത്തിന്റെ വേരുകൾ ഔഷധമായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഈ സസ്യത്തിന്റെ കായകൾക്ക് പച്ചനിറമാണെങ്കിലും പാകമായാൽ അവ മുന്തിരി വർണ്ണമായി തീരുന്നു. എല്ലാവരും ഈ സസ്യത്തെ തിരിച്ചറിയുകയും ഈ സസ്യത്തിന്റെ ഔഷധ ഗുണം മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ഔഷധ സസ്യവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.